Hello friends, welcome back to my channel KL46DIARIES. I am Farzin Jahangir. So ഇന്ന് നമ്മൾ ഇപ്പോൾ 22-ാം തീയതി വെള്ളിയാഴ്ച 8:15 ഇപ്പോൾ സമയം. അപ്പോൾ നമ്മൾ ഇന്നലെ ഇപ്പോൾ അത്യാവശ്യം പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇന്ന് ഇറങ്ങാം എന്നുള്ളൊരു പ്ലാനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എണ്ണിട്ടിട്ടില്ല, ആരും എണ്ണിട്ടില്ല. അപ്പോൾ എണ്ണിട്ടിട്ട് ശേഷം വേണമെങ്കിൽ സെറ്റാക്കാൻ നമ്മുടെ പോക്കിൻ്റെ കാര്യം. പോയിൻ്റ് പിന്നെ നമുക്കൊരു ചായ പടയ്ക്കാം. വെള്ളം ചൂടായിട്ട് നമ്മൾ ചായപ്പൊടി ഇവിടെ ചായപ്പൊടി കേട്ടോ, നല്ല ടേസ്റ്റാണ്. വെറുതെ ഫ്രീ ആയിട്ട് നമുക്ക് പരിചയമില്ല, പക്ഷേ നല്ലത് നമ്മൾ നല്ലതാണെന്ന് പറയണത്. ചായല്ലേ അത്ര ഇവിടെ പടയ്ക്കാറില്ല. നല്ല മണമുണ്ട്. ഓക്കെ, ആടാ പണി അവിടെ പോയി കിടന്നു. ആ കുറച്ച് മണി കിടന്നിട്ട് ഇറങ്ങാം. ഒരു ഉച്ചക്ക് മുന്നായിട്ടുണ്ട് ഇറങ്ങാം. അപ്പോൾ നമ്മളെ ചായ റെഡി, ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 8:30 ആയിട്ടുണ്ട്. അവൻ ഇവിടെ നിന്ന് എണീറ്റ് പോയി അപ്പുറത്ത് പോയി എടുത്ത് ഇറങ്ങിയിട്ട് എപ്പോഴാണ് എണീക്കാന്ന് അറിയില്ല. അപ്പോൾ അവൻ എണീറ്റതിന് ശേഷം എന്തായാലും പോവുള്ളൂ. അപ്പോൾ നമ്മുടെ ഇപ്പം 2 ദിവസം നല്ലൊരു റെസ്റ്റ് ആയല്ലോ. അപ്പം തന്നെ എന്തായാലും ഇറങ്ങാമെന്നുള്ളൊരു പ്ലാനിലാണ്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നേരെ ആന്ധ്ര കയറാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നല്ല സ്പോട്ടുകൾ നോക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് പോണ വഴിക്ക് അതിനെ പറ്റി സംസാരിക്കാം. വേറെ എന്താ, ഇപ്പം നമ്മളെ 365 ഡേയ്സിലെ 5th ഡേ ആയി. അപ്പോൾ ഇനി ബാക്കിയാകെ 360 ഡേയ്സും കൂടി. അപ്പോൾ ഇനി ബാക്കിയുള്ളൂ. ദിവസം എന്ത് വേഗമല്ലേ പോണത്, രക്ഷയില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും ചായ കുടിച്ച് ഫ്രഷായി കുളിച്ച് കഴിഞ്ഞ് ഇനി ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, പീസ്.
നമ്മളെ നാട് ഇങ്ങനെ ആവണ്ടാ, വെറുതെ എന്തിനാണ് നമ്മളെ നാട്ടിൽ ഇങ്ങനെ ആക്കണത്? ഇങ്ങനെ ഒരു നാട് ഇവിടെ അല്ലേ? ആ നാട് ഇങ്ങനെ കുറേ കുഷ്ഠം പിടിച്ച കുറേ രാഷ്ട്രീയക്കാരും കുറേ അർച്ചിയുന്ന കുറേ ആൾക്കാരും ബാക്കിയുള്ളവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം സമയം ചെലവഴിക്കുന്ന കുറേ ആൾക്കാരും ഒക്കെ നമ്മളെ കേരളം. അതവിടെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഇന്ന് 22-ാം തീയതി, നമ്മൾ 5-ാം ദിവസമാണ്. ഇന്ന് ആക്ച്വലി അപ്പോൾ ഇന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇന്ന് ഇറങ്ങണില്ല നമ്മൾ. കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ജുമാളല്ലേ, ജുമ കഴിഞ്ഞിട്ട് പള്ളി പോയിട്ട് ഇന്നിപ്പോൾ ഇറങ്ങുമ്പോൾ എന്തായാലും ഈവനിങ് ആവും. അപ്പോൾ പിന്നെ വെറുതെ യാത്ര വീണ്ടും ഉച്ചയ്ക്ക് ശേഷം തുടങ്ങണ്ടല്ലോ. പിന്നെ വീണ്ടും റൈഡ് നിർത്താൻ പിന്നെ രാത്രിയാവും. അവിടെ നമ്മൾ നിന്നിരുന്ന ഫ്ലാറ്റിൻ്റെ അടിഭാഗം. അപ്പോൾ രാത്രിയാവണ കാരണം ഇപ്പോൾ നിങ്ങൾ ഇറങ്ങില്ല എന്തായാലും. ഇന്നിവിടെ തന്നെ ആയിരിക്കും ഇന്നത്തെ ദിവസം കൂടെ. അത് കഴിഞ്ഞിട്ട് നാളെ ഇനിയിപ്പോൾ ഇനി ഇറങ്ങുള്ളൂ. നമ്മുടെ വണ്ടി ഇത് ഗസ്റ്റിൻ്റെ വണ്ടി ഉള്ളിൽ കയറ്റി കാരണം പുറത്ത് വെച്ചുള്ളതാണ്. സോ അപ്പോൾ ഇനി കുറച്ചായിട്ട് കാണാം, പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് കാണാം. പള്ളിയിൽ നിന്ന് നേരെ ഇറങ്ങി ഇതിൻ്റെ മുന്നിൽ വന്നിട്ടാണ് പെട്ടത്. ഇനിയിപ്പോൾ എന്തായാലും ഇത് തിന്നാണ്ട് ഇനി അങ്ങോട്ടൊരു പോക്കുമില്ല. എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങളാണ്. നല്ല ഫ്രഷ് സാധനം. അത് തന്നെ ക്യാരറ്റെല്ലാം ഒക്കെ ഇരിക്കണേ നോക്കി. നൈസ്. നമുക്ക് എല്ലാത്തിൽ നിന്നും കുറച്ചെന്തെങ്കിലുമൊക്കെ വാങ്ങാം. ഇത് ഒരു 4 എണ്ണം, ഇതൊരു 2 എണ്ണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ ഒരു ഗുലാബ് ജാമുൻ പറഞ്ഞിട്ടുണ്ട്. 30 പേരാണ്. ഗുലാബ് ജാമുൻ. യെസ്. അപ്പോൾ നമ്മളെ സാധനം വാങ്ങിയിട്ടുണ്ട്. 4 മിൽക്ക് പേട, 2 വേറൊരു തരം 2 തരം മിൽക്ക് പേട, പിന്നെ ഒരു ലഡു, ഒരു ജിലേബി, ഒരു ഗുലാബ് ജാമുൻ ഞാൻ പേടക്കുകയും ചെയ്തത്. യെസ്. ഇനി വേറെ പണിയൊന്നുമില്ല. ബാക്ക് ടു ദ റൂം. ഓക്കെ, പീസ്. അപ്പോൾ ഉച്ചയായി, നല്ല വിശപ്പ്. ഇനി ഇവിടുത്തെ ബാംഗ്ലൂരിലത്തെ ഫേമസ് കുഷ്ക ആൻഡ് കബാബ് അടിക്കാൻ വേണ്ടി പോവാണ്. അവിടെ ഒരിക്കലും നമുക്ക് റൂമിലേക്ക് വാങ്ങിക്കൊണ്ടുവരാം. ഓക്കെ, തിയേറ്റർ ബാലാജി തിയേറ്റർ. അവിടെ നമ്മളവിടെ എത്തിയാ? അങ്ങണ്ടാ എന്നാ പോട്ടെ.
തീരെ തിരക്കില്ല. അല്ല, തീരെ തിരക്കില്ല എന്ന് പറയാ. സമയം എത്രയായി? 2:30 3 മണിയൊക്കെ തോന്നുന്നുണ്ട് അല്ലേ? 3:15 റൈറ്റ് കഴിഞ്ഞ് ഫസ്റ്റ് കഴിഞ്ഞിട്ടുള്ള റൈറ്റ് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ റൈറ്റ് അല്ല നേരത്തെ തന്നെ പോകണ്ട്. എൻ്റെ വീട്ടിൽ കല പോണ്. ഈ റൈറ്റ് പോയോക്ക നമ്മൾ വന്നടാ. നമ്മളിവിടെ ലെഫ്റ്റ് നമ്മളിവിടുന്ന് പോയതാടാ ഉണ്ടായത്. വെറുതെ അതിൻ്റെ ഉള്ളിൽ കയറി ആകെ തിരിഞ്ഞ് ഇവിടെ തന്നെ തോന്നുന്നുണ്ട് അല്ലേ? നമ്മൾ നേരെ പോണ്ടിരുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ഇവിടെ ആരാണല്ലേ ഈ തിരക്ക്? വെള്ളിയാഴ്ച സ്പെഷ്യൽ തിരക്കുണ്ട് തോന്നുന്നുണ്ടെന്ന്. നീ ആലപ്പുഴ പോയി കഴിച്ചില്ലേ? ആലപ്പുഴ കഴിച്ചു. ആലപ്പുഴ കരിമ്പളും വാങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച്. ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ വരുന്നായിരുന്നു. നല്ലതാ. ഓ, നമ്മളെ കടത്തിയേ ഇവിടുന്ന് വേണ്ടേ? ഞാൻ അപ്പുറത്ത് നോക്കാം. ഇവിടെ നല്ല സാധനം ഉണ്ട് കേട്ടാ. ഇവിടെ കയറ്റിച്ച് ഇവിടുന്ന് വാങ്ങിയാലോ? ഇവിടെ തന്നെ വാങ്ങാം. അപ്പുറത്തുനിന്നാണ് വാങ്ങല്. ഓ, ബീഫ് നോക്കിയേ ഏതാ കളറ്. പൊളി പൊളി പൊളി. ആകെ ബീഫ് മയം. നമുക്കൊരു തകർക്കാം. മുകളിലെ കുഷ്കർ എടുക്കണ നമുക്കുള്ളതല്ലടാ. നമുക്കുള്ളതാ. വരട്ടെ. അതന്നെ ബീഫ് മറ്റേതാടാ. ബീഫ് പറയാം. നമുക്ക് ബീഫ് പറയാം. ചിക്കനാ? ബീഫല്ലേ? ബീഫാണ്. इसका अंदर वाला क्या है? वो दे दो सकते हैं। एक से दो क्या 3 कुछ का ओके 1 प्लेट ले जे यार कुछ खाए इसमें लिया का बिरयानी ओके. നമ്മൾ പീസൊക്കെ ഉണ്ടാ ബിരിയാണിയിൽ? പീസും ഉണ്ട്. അപ്പം എന്നാ ഒരു ബിരിയാണി റെഡി. 2 ബിരിയാണിയും 2 കുഷ്കാക്ക് അങ്ങനെ ആക്കാം. ദോ ബിരിയാണി ഒരു 2 കുഷ്ക. തിരക്കാട്ടോ. ഫുൾ ലാഭമാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ഒപ്പിക്കണത്. ഓ എൻ്റെ മോനെ ബീഫ് വേണ്ട. പിന്നെ ഇനി വേറെ എന്തെങ്കിലും പറയുമോ? ഓ മനസ്സജ്ജോയി. और भी दो दे दो. ഓ നമുക്ക് പൊറോട്ട इसका ग्रेवी നല്ല ഗ്രേവി ആവും. ഇതിൽ കുറച്ച് കളർ ഇടുന്നുള്ളവർ. കളർ അതിലുണ്ട്, ചോപ്പിലുണ്ട്. കളറുടെ പരിപാടിയിലല്ലോ, നല്ല കളറാവുള്ളൂ. വേണ്ട വേണ്ട, കുറച്ച് മതി. ആ ചട്നി ഒഴിക്കണതാണ് കേട്ടോ. ചട്നി ഒഴിച്ചാൽ പോയി. ചട്നിയൊക്കെ വേറെ ഇപ്പോൾ സെപ്പറേറ്റ് ആയിക്കോന്ന് പറഞ്ഞാൽ. അല്ല അതിനുള്ളിൽ ഒഴിച്ചാലേ ചട്നി ഒഴിക്കുന്ന പരിപാടി ഉണ്ട് ഒരിക്കലും.
കാശ് തന്നെ എനിക്ക് തീർന്നില്ല. പാവം ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നുണ്ട് മൂപ്പർക്ക് പിന്നെയാണ്. और 2 कुश्का राइस 100 और 2 बीफ फ्राई 140 और 2 वाले 2 विल पूरा कम करके लगाओ, ठीक है? 550 550. 3 बिरयानी ഓയ് നമ്മുടെ സാധനം കിട്ടി. യെസ്. അപ്പോൾ നമ്മൾ ഇത്ര അധികം സാധനം വാങ്ങിയിട്ട് നമുക്കാകെ 550 ആണ് ആയത്. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്. നമുക്ക് ഈശി പൂശി പടയ്ക്കാം. ചിലപ്പോൾ തിന്നണ സമയത്ത് വീഡിയോ ഒന്നും ഉണ്ടാവില്ല, മിക്ക സമയത്തും മറക്കും തിന്നണ ടൈം ആയി കഴിഞ്ഞാൽ. കാരണം തിന്നണ സമയം അങ്ങനെയാണല്ലോ, നമ്മളെല്ലാം മറക്കുന്നൊരു സമയമാണ്. ബീഫ് ഫ്രൈ അല്ലല്ലേ ഇത്? ബീഫ് മറ്റേതാ. ഓ, എന്തിനാ അതിന് പേരുണ്ടവരെ? സ്പെഷ്യൽ പേരുണ്ടവരെ. ഓ അതെയാ, പറ്റും. ബൈ. അതിസാഹസികമായ ഒരു വണ്ടി ഓടിക്കലാണ്. ബാംഗ്ലൂർ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം വണ്ടി ഓടിക്കുന്നത്. ബച്ചെത്തി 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 അങ്ങോട്ട് ബച്ചെത്തി. നീങ്ങണമെന്നില്ലട്ടാ.
എംപയറിൻ്റെ അവിടെ തന്നെ അല്ലേ പരിപാടി? സോ നമ്മളിപ്പോൾ ഇവിടെ ഫോറം മാൾ വന്ന് നിൽക്കുകയാണ്. ഇവിടെ എന്തൊരു എക്സിബിഷനൊക്കെ നടക്കുന്നുണ്ട്. വളയം കമ്മലും മാലൊക്കെ ഉണ്ടല്ലോടാ. നിന്റെ ചിലപ്പോൾ സാധനമൊക്കെ ഉണ്ടാവുമല്ലോ. സോ നമ്മളിവിടെ ഒരു പടത്തിന് വന്നിക്കാണ്. ഫഹദ് ഫാസിലിൻ്റെ പുതിയ പടം മലയം കുഞ്ഞ്. ആ ഡാ ഇവിടെ വായോ. നമ്മളെ സ്ക്രീൻ എവിടെയാണോ? ടിക്കറ്റ് അവൻ്റെയിലാണോ? ഓ പോളി പറഞ്ഞോണ്ടിട്ടാ, ചിലപ്പോ കണ്ടില്ലെങ്കിലേ. രാജ്ബ വെരി ഗുഡ്, നൈസ്. നോ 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 കം ഓൺ നോ. സമയമുണ്ടോ? 9:30 ടൈം. ആ എന്താ ആരെ കണ്ട്? പാവണ്ടായ കുട്ടി മേക്ക് സീൻ ഉണ്ടാക്കണ. മേക്ക് സീൻ വേണ്ട, നിങ്ങളൊക്കെ ഭയങ്കര സീനാ. ഇതാ ഏത് മലയും കുഞ്ഞിതാ? എവിടെ സാധനത്തിന് ഇത് കാണില്ലല്ലോ. സോ നമ്മളെ ഫിലിം 9-ലാണ്. സമയം ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 12:30 ആയിട്ടുണ്ട്. ഷവർ മടിക്കുക, കിടന്നുറങ്ങുക. പ്ലീസ്.